प्रीवियस वीडियो कू पैटर्न करक्ट पढ़ी ऐप पैटन एल पढ़ी विचार ओके इन नमर टाइप पैटन ते षेप वेरमेंट वे डिफरेंट एलमेंट वैसे नोक ओके पैटन पैटन पढ़ी ना नि लॉजिक डेवलपा अब ई तंदर क्वस्टन वे नमुके पैटन क्रियेटे नोक ओके Let's check the question. What is the question? Write a Java program to print the following patterns. Three type of patterns are there. Three type of patterns are there. Our program is done. Our question is done. First question, let us carry on. This represents a square pattern. Which elements are there? 1, 2, 3, 4. 1, 2, 3, 4. 1, 2, 3, 4. This is a rectangle pattern. No, rectangle. Different. That is, there are 4 rows, 5 columns. Rectangle pattern. अब इवे रेप्रसेंट एलमेंट सेम राइट एंगल ट्रायंगल पैटर्न अब रेप्रसेंट फर्स्ट 1, 2, 3, 4 नमक कॉल नंबर एत्र फर्स्ट कॉल सेकंड कॉलम थर्ड कॉलम फोर्थ कॉलम अब एत्रो कॉलम नंबर अदुसरिच्चाण प्रिंट ओके पक्षे डिफरेंट शेप्स डिफरेंट शेप्स ना मुझे वीडियो पढ़े एलमेंट्स एग्न प्रिंट ना पढ़ा ओके नंबर निकलें लॉजिक कटेन विचार ईसी प्रोग्राम स्टार्ट नाउ ओके फर्स्ट क्वेश्चन ओके व्हाट्स द फर्स्ट क्वेश्चन स्क्वायर पैटर्न 1, 2, 3, 4 प्रिंट नमक स्क्वायर पैटर्न क्रिएट फर्स्ट वीडियो सेकंड वीडियो पैटर्न सेकंड वीडियो फर्स्ट वीडियो स्क्वायर क्रिएट सिंपल क्रिएट पढ़िप्चे കാണാത്തവരുണ്ടെങ്കിൽ ഫസ്റ്റ് അത് കണ്ടുപഠിക്കുക എന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഓക്കെ അപ്പോൾ നമുക്ക് സ്ക്വയർ പാറ്റേൺ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ എന്താ ചെയ്യുക ഫസ്റ്റ് തന്നെ ഒരു റോയിനെ നമ്മളിവിടെ ഐ കൊണ്ടാണ് റോയിനെ റെപ്രസെൻ്റ് ചെയ്യുന്നത് ജെ കൊണ്ടാണ് കോളത്തിൽ റെപ്രസെൻ്റ് ചെയ്യുന്നത് അല്ലേ അപ്പോൾ നമുക്ക് റോസ് റെപ്രസെൻ്റ് ചെയ്യാനായിട്ട് ഒരു ഫോർ ലൂപ്പ് ഞാൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു ഇൻറ്റ് ഐ ഈസ് ഈക്വൽ ടു സ്റ്റാർട്ടിംഗ് വാല്യൂ എന്താണെന്ന് നോക്കുക ഐ ഈസ് ഈക്വൽ ടു 1 ഐ ലെസ് ദാൻ ഓർ ഈക്വൽ ടു n ഇവിടെ നിങ്ങൾക്ക് എന്നിനെ പകരം 4 എന്നോ 5 എന്നോ കൊടുക്കാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാല്യൂ കൊടുക്കാം കേട്ടോ ഐ പ്ലസ് പ്ലസ് ലിമിറ്റ് എത്രയാണ് യൂസറോട് ചോദിക്കാനാണ് നമ്മൾ എന്ന് റെപ്രസെൻ്റ് ചെയ്യുന്നത് ഇനി കോളത്തിൽ റെപ്രസെൻ്റ് ചെയ്യാനായിട്ട് നമ്മൾ വേറൊരു ജെ ലൂപ്പാണ് യൂസ് ചെയ്യുന്നത് ജെ ഈസ് ഈക്വൽ ടു 1 അതിൻ്റെ സ്റ്റാർട്ടിംഗ് വാല്യൂ 1 ആണ് ജെ ലെസ് ദാൻ നമുക്കറിയാം സ്ക്വയർ ആയതുകൊണ്ട് രണ്ട് സൈസും സെയിം ആയിരിക്കും അല്ലേ ബോത്ത് സൈസ് ആർ ഈക്വൽ ജെ പ്ലസ് പ്ലസ് നോക്കട്ടെ ഓക്കെ ഓരോ പ്രാവശ്യം ഒന്ന് വെച്ചിട്ടാണ് ആഡ് ചെയ്യുന്നത് ജെ പ്ലസ് പ്ലസ് ഐ പ്ലസ് പ്ലസ് കൊടുക്കണം ഇനി നമുക്കറിയാം ഓരോ കോളത്തിലും എത്ര റോസ് 4 റോസ് ഉണ്ട് अब सेकंड रोयल 4 रोस फोर रोस फोर कॉलम्स अब नाम रेप्रसेंटा ई सेकंड लूप यूस प्रिंट इतने वैल्यू नरते कई वीडियो ना फस्ट रोयल 1, 1 सेकंड रोयल 2, 2 थर्ड रोयल 3, 3 नेक्स्ट रोयल 4, 4 पशे इवे नोकी नंबर्स प्रिंट ओर रोयल इंप फस्ट कॉलाने 1 सेकंड कॉलाने 2 തേർഡ് കോളം അപ്പോൾ ഇവിടെ നമ്മൾ എന്തായിരിക്കും പ്രിന്റ് ചെയ്യേണ്ടത് നേരത്തെ ഫസ്റ്റ് പ്രീവിയസ് വീഡിയോയിൽ നമ്മൾ ഐ എന്നാണ് പ്രിന്റ് ചെയ്തത് അപ്പോൾ നമ്മൾ റോയിനെയാണ് റെപ്രസെന്റ് റോ നമ്പർ ആണ് അവിടെ പ്രിന്റ് ചെയ്തിരുന്നത് നമ്മൾ കോളം നമ്പർ പ്രിന്റ് ചെയ്യുമ്പോൾ എന്ത് പ്രിന്റ് ചെയ്യണം ജസ്റ്റ് സേ ജെ ഓക്കെ ജെ ആണ് ഇവിടെ റെപ്രസെന്റ് ചെയ്യുന്നത് അതുകൊണ്ട് നമുക്ക് ജെ പ്രിന്റ് ചെയ്താലോ സിസ്റ്റം ഡോട്ട് ഔട്ട് ഡോട്ട് പ്രിന്റ് അല്ലേ ഇത് നമ്മൾ എന്ത് കൊടുക്കണം പ്രിന്റ് ചെയ്യാനായിട്ട് ജെ എന്ന് കൊടുക്കണം जेन वालू प्रिंटे जे कोल वण आई वन प्रिंटे कोलम टू आने टू प्रिंटे कोलम थ्री आने थ्री प्रिंटे कोलम फोर आने फोर एल रोईपी वह ना विषमें ओके नेक्स्ट नाम ओर रोईमेंगे ना पढ़े सिस्टम डॉट आउट डॉट प्रिंट स्टेटमेंट अल प्रिंट एल स्टेटमेंट को नमुक ओर रोईल मूव आफ्टर ईच कोल आफ्टर फिनीशिंग द कोल नीच रो वि कैन मूव टू द नेक्स्ट रो अब प्रिंट स्टेटमेंट को नोकी वर्क फस्ट वण अब जे वणी अब फोर एक्सापि एन वालू फोर आने अब वणी फोर वे कोलम्स प्रिंट अब फस्ट वण प्रिंटे नंबर टू आई फोर आने वी टू आशे जे त्रे स्टार्ट वण स्टार्ट अब इवे वी 1, 2, 3, 4 जे त्री 1, 2, 3, 4 जे फोर 1, 2, 3, 4 कम जे एप चेजु जे वालू वणिल स्टार्ट अब अच्छी प्रिंट ओके मनसा विचार सिंपिणा अल स्क्वय पैटर्न ना पढ़ा पशे प्रिंट वालू श्रद्धा मे ओके इतने नमुक रेक्टांगल कन्वेटिया रेक्टांगल नमक एपड़ी रो नंबर कोल नंबर डिफरेंट इवे 4 रोस नमर कोई आड्डा अब इन या एक्सट्रा कोलम आड्डा अब फिफ्त कोलम अल अब वेरी
നമുക്ക് ഇത് റെക്ടാംഗിൾ പാറ്റേൺ ആയി കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നോക്കി ഇപ്പോ രണ്ടും സെയിം അല്ല, കോളംസ് 5 ഉം റോസ് 5 4 ഉം ആണ് അല്ലേ. റോ നമ്പർ 4 ഉം കോളം നമ്പർ 5 ഉം. അപ്പോൾ ഇത് ആരായി മാറി, ഇതൊരു റെക്ടാംഗിൾ ആയി മാറി. ഓക്കേ, എങ്ങനെയാണ് നമ്മൾ റെക്ടാംഗിൾ ആക്കി മാറ്റുന്നത്, പ്രോഗ്രാമിലൂടെ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത്, ജാവ പ്രോഗ്രാമിലൂടെ എങ്ങനെയാണ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്, ഡു യു നോ. നമുക്ക് ബി നമ്മൾ ഫസ്റ്റിൽ നമ്മൾ സ്ക്വയർ എന്നാണ് പേര് കൊടുത്തിരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് റെക്ടാംഗിൾ എന്നാക്കാൻ പേര് അല്ലേ, റെക്ടാംഗിൾ എന്നാക്കാം. നമുക്ക് പേര് മാറ്റി കൊടുക്കാം, റെക്ടാംഗിൾ 3 എന്ന് കൊടുത്തതാണ് പേര്. ഇനി നമുക്കറിയാം റെക്ടാംഗിൾ നമ്മൾ 2 ആർഗ്യുമെന്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരെണ്ണം റോയിനെ റെപ്രസെന്റ് ചെയ്യും, ഒരെണ്ണം കോളത്തിനെ റെപ്രസെന്റ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്നും എന്നുള്ള വേരിയബിൾസ് ആണ് എടുക്കുന്നത്. ഫസ്റ്റ് ഇത് റോ നമ്പറിനെ റെപ്രസെന്റ് ചെയ്യാം, റോയുടെ ലിമിറ്റ് റെപ്രസെന്റ് ചെയ്യാം, ഇത് കോളത്തിനെ റെപ്രസെന്റ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്കറിയാം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇപ്പോൾ ഇവിടെ സ്ക്വയർ പാറ്റേൺ ആയിരുന്നു. അപ്പോൾ ഇത് ഈ റോ ഐ എന്നുള്ളത് റോയിനെ റെപ്രസെന്റ് ചെയ്യാം, ഇത് കോളത്തിനെ റെപ്രസെന്റ് ചെയ്യാം. അപ്പോൾ ഐയുടെ ലിമിറ്റ് നമ്മൾ എന്നെ ആയിട്ടുള്ളതാണ്, പക്ഷേ കോളത്തിൻ്റെ ലിമിറ്റ് നമ്മൾ ഡിഫറെൻ്റ് ആക്കി കൊടുക്കണം അല്ലേ, എം ആക്കി കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ മാത്രം ചേഞ്ച് ചെയ്യാം, പക്ഷേ വാല്യൂസ് എല്ലാം അങ്ങനെ തന്നെ പ്രിൻറ്റ് ചെയ്ത് തന്നെ എവിടെയൊക്കെ കോള നമ്പർ വേരി ചെയ്യുന്നുണ്ടോ അവിടെയൊക്കെ കോൾ നമ്പറാണ് നമ്മൾ പ്രിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. 1 2 3 4 5 അല്ലേ, 5 കോളംസ് ഉണ്ട്, അപ്പോൾ അത് 5 ആയിട്ട് പ്രിൻറ്റ് ചെയ്തോളൂ. ഇനി നെക്സ്റ്റ് റോയിലേക്ക് പോകാൻ നമ്മളിവിടെ പ്രിൻ്റുള്ള സ്റ്റേറ്റ്മെൻ്റ് ഇടും. അപ്പോൾ ഒരു സ്ലൈഡ് ചേഞ്ച് വരുത്തിയാൽ സ്ക്വയറിനെ നമുക്ക് റെക്റ്റാംഗിൾ ആക്കി മാറ്റാൻ പറ്റും. വെരി സിമ്പിൾ അല്ലേ, നമുക്കിത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഏത് ഷേപ്പിലേക്ക് ചെയ്യാനുള്ള പ്രോബ്ലം നമ്മൾ പഠിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇത് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് ഇതിനെ എങ്ങനെയാണ് ഒരു ട്രയാംഗിൾ ഷേപ്പിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നത്. ട്രയാംഗിൾ ഷേപ്പിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യാൻ പഠിച്ചത് എങ്ങനെയാണ് നോക്കി, ഫസ്റ്റ് റോയിൽ ഒരു കോളമേ ഉള്ളൂ അല്ലേ. ഇൻ ദ ഫസ്റ്റ് വി ഹാവ് ഓൺലി 1 കോളം, ബട്ട് ഇൻ ദ സെക്കൻഡ് റോ വി ഹാവ് 2 കോളംസ്, ബട്ട് തേർഡ് റോ വി ഹാവ് 3 കോളംസ്, ആൻഡ് ലാസ്റ്റ് റോ വി ഹാവ് 4 കോളംസ്. ദെൻ യു വിൽ ഗെറ്റ് എ റൈറ്റ് ആംഗിൾ ട്രയാംഗിൾ ഷേപ്പ്. ഓക്കെ, അത് എങ്ങനെയാണ് നമ്മൾ ഇവിടെ ചേഞ്ച് വരുത്തുന്നത്. ഫസ്റ്റ് നമ്മൾ നെയിം ചേഞ്ച് ചെയ്യാം, ട്രയാംഗിൾ എന്നാണ് പേര് അല്ലേ, ബിക്കോസ് ദിസ് ഇസ് എ ട്രയാംഗിൾ ഷേപ്പ്. അപ്പോൾ നമുക്ക് ട്രയാംഗിൾ എന്ന് പേര് കൊടുക്കാം. പക്ഷേ നമുക്ക് ഒരു ലിമിറ്റ് മതി, കോളോ റോയും റെപ്രസെന്റ് ചെയ്യുന്ന സെയിം ലിമിറ്റ് ആക്കി കൊടുക്കുക. പക്ഷേ ഇവിടെ കോളത്തിൻ്റെ ലിമിറ്റ് എപ്പോഴും നമ്മൾ റോക്ക് ഈക്വൽ എന്തായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്താക്കി കൊടുക്കുക, ജെ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ഐ എന്ന് കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ ട്രയാംഗിൾ ഷേപ്പിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുക. നിങ്ങളൊരു ട്രയാംഗിൾ ഷേപ്പ് മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ തൊട്ട് മുന്നത്തെ വീഡിയോ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഷേപ്പും ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ടെങ്കിൽ അത് ആ ഷേപ്പ് പഠിച്ചിട്ട് വേണം ഇതൊക്കെ പഠിക്കാനായിട്ട്, നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, നമ്മൾ എന്നും കൊടുത്തപ്പോൾ അവിടെ എന്നും കൊടുത്തപ്പോൾ സ്ക്വയർ ആയിരുന്നു, എന്നും കൊടുത്തപ്പോൾ റെക്റ്റാംഗിൾ കിട്ടി. പിന്നെ എന്നും ഐയും കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, ഇറ്റ് ഈസ് എ ഇറ്റ് വിൽ മേക്ക് എ ഇറ്റ് വിൽ ബിക്കം എ ട്രയാംഗിൾ ഷേപ്പ്. നോക്കി, നിങ്ങൾ കണ്ട ഫസ്റ്റ് റോയിൽ 1 കോളം, സെക്കൻഡ് റോയിൽ 2 കോളംസ്, തേർഡ് റോയിൽ 3 കോളംസ്, ഫോർത്ത് റോയിൽ 4 കോളംസ്. അതായത് എത്രയാണോ ആയി, ഇപ്പോൾ 1 ആകുമ്പോൾ ഐയുടെ ലിമിറ്റ് 1 നിൽക്കും, 2 ആകുമ്പോൾ ജെയുടെ ലിമിറ്റ് 2 നിൽക്കും, 3 ആകുമ്പോൾ ജെയുടെ ലിമിറ്റ് 3 നിൽക്കും, ജെ ഐ 4 ആകുമ്പോൾ ജെയുടെ ലിമിറ്റ് 4 നിൽക്കും. പക്ഷേ ഐ എപ്പോഴും ജെ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യണം 1-ലാണ്. അതുകൊണ്ട് 1 കണ്ട 1 2 1 2 3 1 2 3 4 എത്രയാണോ റോയുടെ നമ്പർ അതിന് എക്വിവലന്റ് ആയിട്ടായിരിക്കും ഇതിൻ്റെ കോളംസ് റെപ്രസെൻ്റ് ചെയ്യും. അതാണ് നമ്മുടെ ലിമിറ്റ് ഐ ആയിട്ട് കൊടുക്കാൻ കാരണം. ഓക്കെ, പ്രിൻ്റ് ചെയ്യേണ്ടത് ജെയുടെ വാല്യൂ എത്രയാണോ ജെ, ഇപ്പോൾ 1 ആണെങ്കിൽ 1 എന്ന് പറഞ്ഞാൽ 2 ആണെങ്കിൽ 2 എന്ന് പറഞ്ഞാൽ 3 ആണെങ്കിൽ 3. ഇങ്ങനെയാണ് നമ്മളൊരു ട്രയാംഗിൾ പാറ്റേൺ ഇങ്ങനെയുള്ള എലമെൻറ്റ്സ് വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. നമുക്കറിയാം ഓരോ നെക്സ്റ്റ് ലൈനിലേക്ക് പോകാനും എലമെൻറ്റ്സ് പ്രിൻ്റ് ചെയ്യുന്ന സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുക. ഓക്കെ, ദിസ് ഇസ് വെരി സിമ്പിൾ, യു ക്യാൻ ഈസിലി ക്രിയേറ്റ് സ്ക്വയർ റെക്ടാംഗിൾ ട്രയാംഗിൾ പാറ്റേൺ വിത്ത് ദീസ് ടൈപ്പ് ഓഫ് എലമെൻറ്റ്സ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടി ശ്രദ്ധിക്കുക, എൻ റെപ്രസെൻസ് ദ നമ്പർ ഓഫ് കോളംസ്, എം റെപ്രസെൻസ് ദ നമ്പർ ഓഫ് സോറി എൻ റെപ്രസെൻസ് ദ നമ്പർ ഓഫ് റോസ്, എം റെപ്രസെൻസ് ദ നമ്പർ ഓഫ് കോളംസ്, ഐ റെപ്രസെൻസ് ദ റോസ്. എന്തൊക്കെയാണ് വേരിയബിൾ ഡിസ്ക്രിപ്ഷൻ നോക്കാം നമുക്കിവിടെ. നമുക്കറിയാം എൻ ഈസ് ദ ലിമിറ്റ് ഓഫ് ദ റോ, ആൻഡ് എം ഈസ് ദ ലിമിറ്റ് ഓഫ് ദ കോളം, ഐ റെപ്രസെൻസ് ദ റോ നമ്പർ, ജെ റെപ്രസെൻസ് ദ കോളം നമ്പർ. ഓക്കെ, ദീസ് ആർ ദ വേരിയബിൾസ് യൂസ്ഡ് ഹിയർ. ഇതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്തിരുന്ന വേരിയബിൾസ്. എല്ലാവർക്കും ക്ലിയർ ആയിരിക്കും. താങ്ക് യു. ഈ പ്രോഗ്രാം ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം മറ്റുള്ളവർക്ക്. ഇതെല്ലാവർക്കും ഉപകാരമുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ പ്രീവിയസ് വീഡിയോ കിട്ടിയിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താലേ പ്രീവിയസ് വീഡിയോ കിട്ടുള്ളൂ. ഇനി പുതിയ വീഡിയോസ് പുതിയ പാറ്റേൺസുമായിട്ട് ഞാൻ വരും. അപ്പം അതിൻ്റെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ബെൽ ബട്ടണിൽ, ജസ്റ്റ് ബെൽ ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ റൈസയിൽ കാണാം സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് വീഡിയോസ് എല്ലാം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തിരുന്നു. പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ. താങ്ക് യു.